हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. So what we do is wait for 2 more minutes to start the class. More devotees join. Hare Krishna Mataji. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഞാന് സോറി കേട്ടോ, എനിക്ക് വിചാരിച്ചിരിക്കാതെ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഇത് പാരായണത്തിന് വന്നു. ഞാൻ 7 മണിക്കാണ് കൊടുത്തിരുന്നത്. അന്ന് ഇന്നിപ്പോ 3 മണിക്ക് ഇട്ടു. എനിക്കപ്പം മാറ്റാൻ പറ്റിയില്ല. അതിൽ ട്രാൻസ്ലേറ്റർ വരാനും താമസിച്ചു. പിന്നെ മോള് ട്രാൻസ്ലേഷൻ ചെയ്ത് ഞാൻ തുടങ്ങി. പെട്ടെന്ന് തീരുമെന്ന് വിചാരിച്ചു, തീർന്നില്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ സമയമാകുകയും ചെയ്തു അല്ലേ? അല്ലേ? അതെ അതെ മാതാജി. മാതാജി എടുത്തോട്ടു ക്ലാസ് അല്ലേ? പത്മാവതി പ്രേമാവതി ഞാൻ അപ്പൊ മൺഡേ എടുത്തോളാം. ഹരേ കൃഷ്ണ. മതിയോ? മൺഡേ മതിയല്ലോ? ഇപ്പൊ മാതാജി കയറിയല്ല. സോറി കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അത് ഞാൻ നേരത്തെ ശ്രദ്ധിച്ചില്ല. മോള് വിളിച്ചു പറഞ്ഞാൽ ഞാൻ നോക്കിയത് തന്നെ. അപ്പൊ മാതാജിയെ വിളിച്ചിട്ട് കിട്ടിയതുമില്ല. കുഴപ്പമില്ല. അതുകൊണ്ട് എനിക്ക് മാറ്റാൻ പറ്റിയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനിതി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദയാ നഗര ഗ്രാമധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് 17ാമത്തെ അധ്യായമാണ് നോക്കുന്നത്. ശ്രദ്ധാത്രയ വിഭാഗ യോഗം, ശ്രദ്ധാ വിഭാഗങ്ങള്. ഇപ്പൊ ശാസ്ത്രം പഠിക്കണം, നമ്മള് എന്തായാലും സ്വാധ്യായം നിത്യവും ചെയ്യണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലെ? അപ്പൊ ശാസ്ത്രപാലനം നടത്തുന്ന കൂട്ടരും ശാസ്ത്രോക്തമായി ജീവിക്കാത്തവരും എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടു അല്ലെ? ഓരോ ഗുണങ്ങളിൽ പെട്ടവര്. അസുര സ്വഭാവമുള്ള ആ ധർമ്മശാസ്ത്ര നിബന്ധനകളൊക്കെ അനുസരിക്കാതെ ജീവിക്കുന്നവര് നീച ജന്മങ്ങളിലേക്കും ഭൗതിക ബന്ധനത്തിലേക്കും പതിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. ദൈവിക ഗുണം ഉള്ളവര് ധർമ്മശാസ്ത്രങ്ങൾക്ക് വഴങ്ങി നിയന്ത്രിത ജീവിതം നയിക്കുന്നവരോ ക്രമേണ ആധ്യാത്മികമായിട്ടുള്ള പരിപൂർണതയെ പ്രാപിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി. ഭഗവാന് നമുക്ക് പറഞ്ഞു തന്നു. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. എന്താണ്? കാമക്രോധങ്ങളായിട്ടുള്ള ആ 3 നരകദ്വാരങ്ങളുണ്ട്. ഇവയെ ബുദ്ധിയുള്ളവര് ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം.
എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഉള്ളതും അവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതുമായ 3 തരം വിശ്വാസങ്ങളുണ്ട്. രജ തമോ ഗുണങ്ങളിൽ അധിഷ്ഠിതമായ വിശ്വാസമുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങള് നശ്വരമായിട്ടുള്ള ഫലങ്ങൾക്കേ കാരണമാവുള്ളൂ. സാത്വികമായിട്ട് ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങള് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ ശുദ്ധീകരിക്കും, ഭഗവാനിലുള്ള ഭക്തി വർദ്ധിപ്പിക്കും എന്നൊക്കെ നമുക്ക് ഈ അധ്യായത്തിൽ കാണാം. ശ്രദ്ധ എന്ന് പറഞ്ഞാല് ദൃഢവിശ്വാസാണ്. ഗുരുവാക്യങ്ങളില് ശാസ്ത്രങ്ങളില് ഒക്കെ വിശ്വാസം ഉണ്ടാവുക. ഫെയ്ത്ത് ഈസ് ഫൗണ്ടേഷൻ എന്നാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള വിശ്വാസം അതാണ് ശ്രദ്ധ. ശ്രദ്ധ തന്നെ 3 തരമുണ്ട്. സത്വ രജ തമോ. ഇത് വിഭജിച്ച് പറയുന്നുണ്ട് ഇവിടെ. പറയുന്നതിലൂടെ ഏതു തരം ശ്രദ്ധയിലൂടെ ഭഗവാനിലേക്ക് എത്താം എന്നുള്ളത് കാണിച്ചു തരുന്നുണ്ട്. ഈ ജീവിതം പരമപ്രാപ്തിയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ സത്യദർശികളുടെ വാക്കായിട്ടുള്ള ശാസ്ത്രത്തിനെ പ്രമാണമാക്കണം. എല്ലാ സ്ഥലത്തും പറഞ്ഞു. എന്നാൽ ഇത് അറിയാനും അനുസരിക്കാനും എല്ലാവർക്കും സാധിക്കില്ല അല്ലെ, വിശ്വാസം ഉണ്ടാവില്ല. അത്തരക്കാരെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഈ ശ്രദ്ധ 3 വിധത്തിലുണ്ട്. സാത്വിക ശ്രദ്ധ കൊണ്ട് മാത്രമേ ഉന്നതി ഉണ്ടാവുള്ളൂ. അതിന് സഹായിക്കുന്നതാണ് ശാസ്ത്രജ്ഞാനം. ശ്രദ്ധയുണ്ടെങ്കില്, ശ്രദ്ധ വിശ്വാസം അതുണ്ടെങ്കില് ഈശ്വര വിശ്വാസിക്ക് എല്ലാം ഭഗവാനാണ് എന്ന് അനുഭവപ്പെടും. ഉദാഹരണമായിട്ട് ഒരു കഥ പറയാം. പൂന്താനം നമ്പൂതിരിയെ പറ്റിയിട്ട് അറിയാത്ത പരമശുദ്ധ ഭക്തനായിട്ടുള്ള ഗുരുവായൂരപ്പ ഭക്തനായിട്ടുള്ള പൂന്താനത്തെ കുറിച്ച് ആർക്കാണ് അറിയാത്തത് അല്ലേ? അപ്പൊ പൂന്താനം ഒരിക്കൽ ഇല്ലത്ത് നിന്ന് ഗുരുവായൂരപ്പനെ ദർശിക്കാൻ പുറപ്പെടുകയാണ്. വാകച്ചാർത്ത് തൊഴണം, അതാണ് ഉദ്ദേശം. കയ്യില് ഒരു വിളക്കുണ്ട്, ഓലക്കുടയുണ്ട്, മാത്രമേ ഉള്ളൂ. കുറെ നടന്നു. രാത്രി ആയി. ഒരു വിജനമായ പ്രദേശത്തൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ കുറച്ച് കൊള്ളക്കാര് മുന്നിൽ വന്നു. വിളക്ക് തട്ടിക്കളഞ്ഞു, കൊട വലിച്ചെറിഞ്ഞു. കയ്യിലുള്ളത് എന്താണെങ്കിൽ എടുക്കൂ, തരാൻ ആവശ്യപ്പെട്ടു. ഭയന്ന് വരച്ചു പൂന്താനം. അങ്ങനെ ഗുരുവായൂരപ്പനെ തന്നെ ഉറക്ക വിളിച്ചു. അപ്പൊ ഒരു കള്ളൻ പരിഹാസത്താല് വിളി കേൾക്കുക, എന്തോ എന്ന് പറഞ്ഞ്. അപ്പൊ കുറച്ച് നിമിഷത്തിനുള്ളിൽ തന്നെ കോഴിക്കോട് സാമൂതിരി മന്ത്രി ആയിട്ടുള്ള മങ്ങാട്ടച്ചൻ അവിടെ കുതിരപ്പുറത്ത് ഇങ്ങനെ വരികയാണ്. അവിടെ എത്തി കൊള്ളക്കാരോട് എതിരിട്ടു. കുറെ സമയം പൂന്താനം ഇതൊക്കെ കണ്ട് വിറങ്ങലിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പൊ മങ്ങാട്ടച്ചൻ തട്ടി വിളിച്ചു, പേടിക്കണ്ട, ഇനി യാത്ര തുടർന്നോളൂ, അവരെയൊക്കെ ഞാൻ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ 2 പേരും കൂടി കുറച്ചു ദൂരം ഒരുമിച്ച് നടന്നു. ഇനി ഭയപ്പെടാതെ പോയിക്കോളൂ എന്ന് പറഞ്ഞ് മങ്ങാട്ടച്ചൻ തിരിച്ചു പോവാൻ ഒരുങ്ങി. ആ സമയം പൂന്താനം പറഞ്ഞു, അങ്ങ് തക്ക സമയത്ത് വന്നിട്ട് എന്നെ രക്ഷിച്ചു. അങ്ങേക്ക് തരാൻ എന്റെ കയ്യിൽ ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. നോക്കുമ്പോ ഒരു കയ്യിലൊരു പഴയ മോതിരം കിടപ്പുണ്ട്. അതെടുത്ത് പറഞ്ഞു, ഇതെങ്കിലും അങ്ങൊന്ന് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കുറെ നിർബന്ധിച്ചു. എന്റെ ഒരു സന്തോഷത്തിനാണ് എന്ന് നിർബന്ധിച്ചപ്പോ അദ്ദേഹം അത് വാങ്ങിയിട്ട് പോയി. അങ്ങനെ നടന്നു. വെളുപ്പാൻ കാലത്ത് പൂന്താനം ക്ഷേത്രത്തിലെത്തി. കുളിച്ച് നിർമാല്യം തൊഴാന് ആളുകൾക്കിടയിലൊക്കെ ചെന്ന് നിൽക്കാണ്. നട തുറന്നു. ബാലഗോപാലന്റെ രൂപം, മന്ദഹാസം പൊഴിക്കണ മുഖം, രത്നകിരീടം, മാറില് വനമാല, കയ്യില് പൊന്നോടക്കുഴല്, മഞ്ഞപ്പട്ട് അരയില്. ബാലമുകുന്ദനെ കണ്ട് എല്ലാവരും വണങ്ങി. അപ്പൊ തലേന്നത്തെ ആഭരണങ്ങളൊക്കെ പൂജാരി എടുത്തു മാറ്റാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ അഴിച്ച് ഭദ്രമായി വെച്ചു. മഞ്ഞപ്പട്ട് മാറ്റി, ചന്ദനച്ചാർത്ത് അതും കുറെയൊക്കെ മാറ്റി. പെട്ടെന്ന് പൂജാരി ശ്രീകോവിലിൽ നിന്ന് പുറത്തു വന്നിട്ട് ചോദിച്ചു, പൂന്താനം നമ്പൂതിരി ഇവിടെ ഉണ്ടോ എന്ന്. പൂന്താനം അത്ഭുതപ്പെട്ടു. അങ്ങനെ ആളുകളുടെ ഇടയിൽ കൂടെ മുന്നിലെത്തി. ഒരു മോതിരവും അല്പം ചന്ദനവും പൂന്താനത്തിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, രാത്രി എനിക്കൊരു സ്വപ്ന ദർശനം. വിഗ്രഹത്തിൽ ഒരു മോതിരമുണ്ട്, അത് പൂന്താനത്തിന് നൽകണം. സ്വപ്നമല്ലേ എന്ന് ഞാൻ കരുതി, എന്നാ ഇപ്പൊ വിഗ്രഹത്തിൽ ഒരു മോതിരം കാണാനുണ്ട്. അപ്പൊ പൂന്താനം ഓർത്തു, രാത്രി മങ്ങാട്ടച്ചനായിട്ട് വന്നത് മറ്റാരുമല്ല എന്ന്. അപ്പൊ ഭഗവാനെ വിശ്വസിക്കുന്നവർക്ക് ഭഗവാൻ അനുഭവസ്ഥനായിരിക്കും അല്ലെ, ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കും എന്നാണ്. ഉണർന്നെണീക്കുന്നത് മുതല് നമ്മൾക്ക് ഭഗവത് ചിന്തകൾ ഉണ്ടാവണം. ധാമത്തിനെ കുറിച്ച്, ഭഗവാന്റെ ധാമത്തെ കുറിച്ചോ ഭക്തന്മാരെ കുറിച്ചോ ഒക്കെ ഓർക്കാൻ സാധിക്കണം. പ്രഹ്ലാദ്, സുദാമ, ശ്രീ പ്രഭുപാദ്,
ധ്രുവൻ, നാരദൻ, അങ്ങനെ എത്ര എത്ര പരമഭക്തരെ ഓർക്കാം. അങ്ങനെയൊക്കെ നമ്മൾ ഓർക്കണം. അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. അർജുന ഉവാച യേ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്യതാ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമാ. അർജുനൻ ചോദിച്ചു, പതിനാറാം അധ്യായത്തില് ദൈവിക ഭാവവും ആസുരിക ഭാവവും കണ്ടു. ആസുരിക സ്വഭാവം എന്താണ് കണ്ടു. തെരഞ്ഞെടുക്കല്, പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടല് ഒക്കെ നമ്മള് മനസ്സിലാക്കി. 17-ാമത്തേല് ഇനി നമ്മള് ഒരാളുടെ ഗുണങ്ങള്, അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു എന്ന്. പിന്നെ വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണം, യജ്ഞം, തപസ്, ദാനം, പിന്നെ ഉപസംഹാരമായിട്ട് ഓം തത് സത് ഉച്ചരിക്കുന്നതിന്റെ ആവശ്യകത, ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇത് നമ്മള് കണ്ടതാണ്. ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജോ തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കണ്ടുവരുന്നത് എന്നാണ്. സ്വന്തം ചിന്താഗതി ഉണ്ടാവൂല്ലേ ഓരോരുത്തർക്കും, വ്യക്തികൾക്ക്. അതിലുറച്ചു ചെയ്യുന്ന കർമ്മങ്ങളാണ് അവർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള കർമ്മങ്ങളാണ് അവർ ചെയ്യുക. അപ്പോ അവരുടെ ആ കർമ്മങ്ങളൊക്കെയും ഏത് ഗുണഘടനയില് പെട്ടിട്ടാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. വേദശാസ്ത്ര വിഹിതങ്ങളായിട്ടുള്ള പ്രമാണങ്ങളെ പിന്തുടരാത്തവരെ അസുരനാണ് എന്നും, വേദപ്രമാണങ്ങൾ വിശ്വാസത്തോടെ അനുസരിക്കുന്നവരെ ദൈവിക സമ്പത്തുള്ളവര് എന്നും പ്രഖ്യാപിച്ചു. അപ്പൊ ശാസ്ത്രോക്തങ്ങളല്ലാത്ത ചില നിബന്ധനകളെ അനുസരിക്കുന്നവരുടെ നില എന്താണ് എന്നാണ് അർജുനന്റെ ഈ സംശയം. അത് തീർത്തു കൊടുക്കണം ഭഗവാന്. ഒരു മനുഷ്യനെ ഈശ്വരഭാവേന സങ്കല്പിച്ചിട്ട് വിശ്വസിച്ചു പോരുന്നവരില് സത്വഗുണാണോ രജസാണോ തമസാണോ ഏതായിരിക്കും ഉണ്ടാവുക? അത് ജീവിതത്തിലെ പരിപൂർണത അങ്ങനെയുള്ളവർക്ക് കിട്ടുമോ? യഥാർത്ഥ ജ്ഞാനികളായിട്ട് അവര് പരമോന്നതിയിൽ എത്തുമോ? ഇതൊക്കെയാണ്. വേദശാസ്ത്ര നിയമങ്ങൾ അനുസരിക്കുന്നില്ല എങ്കിലും ഏതെങ്കിലും ഒരെണ്ണത്തില് വിശ്വാസം ഉറപ്പിച്ചിട്ട് ഈശ്വരന്മാരെ, മനുഷ്യരെയോ ദേവന്മാരെയോ ഒക്കെ ഉപാസിച്ചു വരുന്ന ആളുകൾ ഉണ്ടാവും. അവരുടെ പ്രയത്നം സാഫല്യം കാണുമോ എന്നൊക്കെയാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അതിന് ഡയറക്റ്റ് ആയിട്ട് റിപ്ലൈ കൊടുക്കാതെ ഭഗവാൻ 3 തരത്തില് ഉണ്ട് ശ്രദ്ധ തന്നെ എന്നാണ് ഭഗവാൻ മറുപടി പറയുന്നുണ്ടാവുക. ശ്രീ ഭഗവാൻ ഉവാച ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാം സാ സ്വഭാവജ സാത്വികി രാജസി ചൈവ താമസി ചേതിതാം ശൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. അടുത്ത ശ്ലോകങ്ങളില് വിശദമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. സത്വരജസ്തമോ ഗുണങ്ങളിലുള്ള തങ്ങളുടെ പൂർവ്വകർമ്മങ്ങൾ അനുസരിച്ച് ഒരു പ്രത്യേക ഗുണത്തോടു കൂടിയ സ്വഭാവമാണ് ഓരോ വ്യക്തിക്ക് കിട്ടുന്നത്. ജീവാത്മാവിന് പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളോടുള്ള സമ്പർക്കം ഇടതടവില്ലാതെ തുടർന്നു പോരുകയാണ് ചെയ്യുക. ഇങ്ങനെ ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഭൗതിക ഗുണങ്ങളുമായിട്ടുള്ള സംസർഗത്തിനനുസരിച്ച് വിവിധ മനോഭാവങ്ങള് അവർക്ക് ഉണ്ടാവുന്നു. വിശ്വാസ്യനായിട്ടുള്ള ആധ്യാത്മിക ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിബന്ധനകൾക്കും ശാസ്ത്ര പ്രമാണങ്ങൾക്കും അനുസരിച്ച് ജീവിച്ചാല് നമുക്ക് ഈ സ്വഭാവം മാറ്റിയെടുക്കാം. ക്രമേണ രജസിൽ നിന്ന് രജസോ തമസോ ആണെങ്കിൽ അതിൽ നിന്നൊക്കെ സാത്വികതയിലേക്ക് ഉയരാനും സാധിക്കും. മൂന്നാമത്തെ ശ്ലോകം. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോശ്യശ്രദ്ധ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിന് അനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ,
ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. ജീവാത്മാവ് എന്ന് പറഞ്ഞാല് അതൊരു വെള്ളം പോലെ, നമുക്ക് വെള്ളമാണ് എന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ വട്ടപാത്രത്തിൽ ഒഴിച്ചാല് അതിന്റെ രൂപം വൃത്താകൃതിയാവും അല്ലെ. ചതുരപാത്രത്തിൽ വെള്ളം ഒഴിച്ചാൽ അതൊരു ചതുര ഷേപ്പിലാവും അല്ലെ. അതുപോലെയാണ് ഈ ജീവാത്മാവിന്റെ കാര്യം. ഈശ്വര വിശ്വാസി ആയിട്ടുള്ള ഒരാള് ഏത് കാര്യവും ഈശ്വര സാന്നിധ്യമായിട്ട് അയാൾക്ക് തോന്നും. അവരുടെ ഉള്ളിലെ ജീവാത്മാവും അത് ശരിവെക്കും. നിരീശ്വരവാദിക്കാണെങ്കിൽ തിരിച്ചും അങ്ങനെ ആയിരിക്കും. അപ്പൊ ഏതൊരാൾക്ക് ഉണ്ടാവും പ്രത്യേകമായിട്ട് വിശ്വാസം. ആരായാലും അതെ, സാത്വികാണോ രാജസാണോ താമസാണോ എന്നത് ഇതുവരെ ആർജിച്ചു വന്ന സ്വഭാവത്തിനെ ആശ്രയിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവം അനുസരിച്ചിട്ട് ആ മനുഷ്യൻ ചില വ്യക്തികളുമായിട്ട് സഹവസിക്കും, അല്ലാത്തവരുമായിട്ട് ചിലവരായിട്ട് ഇഷ്ടം കൂടുതൽ ഉണ്ടാവും അല്ലെ. ശ്രദ്ധ അല്ലെങ്കിൽ വിശ്വാസം എന്ന് പറയുന്നത് മൗലികമായ സത്വഗുണത്തിൽ നിന്ന് ഉണ്ടായതാണ്. ഒരാളുടെ വിശ്വാസം ഒരു ദേവനിലോ ദേവനാക്കപ്പെട്ടവനിലോ ഒരു ഭാവനാ സൃഷ്ടിയിലോ ആയിക്കോട്ടെ ദൃഢവും ബലവുമാണ് എന്നുണ്ടെങ്കിൽ ഭൗതികവും സാത്വികവുമായ കർമ്മങ്ങൾക്ക് കാരണമായി തീരും. പക്ഷെ ബദ്ധമായിട്ടുള്ള ഭൗതിക ജീവിതത്തില് ഒരു കർമ്മവും വിശുദ്ധങ്ങളല്ല, ഇന്ദ്രിയാതീതം ആണ് അതൊക്കെ. വിശുദ്ധ സാത്വിക അവസ്ഥയില് പരമമായ ഭഗവത് സത്തയുടെ യഥാർത്ഥ സ്വഭാവം ഗ്രഹിക്കാൻ സാധിക്കും. അതിന് നമ്മള് സാത്വിക അവസ്ഥയും കടന്നു മുകളിലെത്തണം അല്ലെ. നമ്മൾക്ക് പരിവർത്തനം ഉണ്ടാവണം, വിശുദ്ധ സാത്വിക അവസ്ഥയിൽ എത്തണം. അപ്പോഴാണ് നമുക്ക് ഭഗവത് സത്തയുടെ യഥാർത്ഥ സ്വഭാവം അത് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോ പ്രകൃതിക്ക് അതീതമായിട്ട് ഒരു ശക്തിയുണ്ട്, എല്ലാവരും വിശ്വസിക്കുന്നുണ്ട് അല്ലെ. അതെങ്ങനെയാണ് ഓരോ ഗുണങ്ങളിൽ പെട്ടവർക്കും അത് മനസ്സിലാവുന്നത്, അത് അറിയുന്നത് എന്ന് 4ാമത്തെ ശ്ലോകം. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജന. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. പലതരത്തിലുള്ള ഉപാസകരെ അവരുടെ ബാഹ്യപ്രവർത്തനങ്ങളെ മുൻനിർത്തിയിട്ട് ഇവിടെ പറയാണ്, വൈദിക ആജ്ഞ അനുസരിച്ചിട്ട് പരമപുരുഷനായ ഭഗവാൻ മാത്രമാണ് ആരാധ്യനായിട്ടുള്ളത്. എന്നാലോ വൈദിക ജ്ഞാനങ്ങളുമായി ഇടപഴകാത്തവരും അവയിൽ വിശ്വസിക്കാത്തവരും താന്താങ്ങളുടെ ഭൗതിക ഗുണങ്ങൾക്കനുസരിച്ച് മറ്റു പലതിനെയും ആരാധിക്കുന്നു അല്ലെ. ഇപ്പോ ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നു, മറ്റു ദേവന്മാരെ ആരാധിക്കുന്നു അല്ലെ. അങ്ങനെ പലതിനെയും ആരാധിക്കുന്നു. അതൊക്കെ അവനവന്റെ വിശ്വാസം അനുസരിച്ചാണ്. ആധ്യാത്മിക ഉത്കർഷം നേടിയവരുടെ സഹവാസത്താലെ ഒരാൾക്ക് ഈ ഭൗതികമായിട്ടുള്ള ത്രിഗുണങ്ങളെയൊക്കെ ശുദ്ധീകരിച്ചിട്ട് ഭഗവാനാണ് സർവജ്ഞൻ എന്ന് ഉള്ള അറിവ് കിട്ടുന്നുണ്ട്. അപ്പൊ ഓരോരുത്തര് അസുരന്മാര് ഹിരണ്യകശിപുവിനെ നോക്കൂ, ആകാശത്തോ ഭൂമിയിലോ ആയുധങ്ങളാലോ രാത്രിയോ പകലോ അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ ഒന്നും എന്നെ കൊല്ലരുത് എന്ന് വരം വാങ്ങി അല്ലെ. ഭഗവാന് ഒരു നിമിഷം വേണ്ടി വന്നില്ല അല്ലെ വധിക്കാനായിട്ട്. അതാണ് ഭഗവാനെയാണ് നമ്മള് ആരാധ്യനായി കരുതുക, ആരാധിക്കേണ്ടത്. രജോ തമോ ഗുണത്തിലൊക്കെ ആസുരികത വർദ്ധിപ്പിക്കുന്നേയുള്ളൂ, സത്യദർശനത്തിന് ഉപകാരപ്പെടില്ല എന്നാണ് അടുത്ത 2 ശ്ലോകങ്ങളിൽ പറയുന്നത്. ശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജന ദംഭാഹങ്കാര സംയുക്ത കാമരാഗബലാന്വിത കർഷയന്ത ശരീരസ്ഥം ഭൂതഗ്രാമമചേതസ മാം ചൈവാന്ത ശരീരസ്ഥം താൻ വിദ്യാസുരനിശ്ചയാൻ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതനായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇതൊക്കെ ശരീരത്തിനെ വേദനിപ്പിച്ചുകൊണ്ടുള്ള ഓരോ പ്രവൃത്തികളാണ് അല്ലെ ഇവിടെ കാണിക്കുന്നത്. ഇതൊക്കെയും ആസുരികങ്ങളാണ്, ശാസ്ത്രവിഹിതങ്ങളല്ല തന്നെ. അപ്പോൾ സ്വയം കൃതങ്ങളായിട്ടുള്ള കടുത്ത തപോവ്രതങ്ങള് ആചരിച്ചു പോരുന്ന ചിലവരുണ്ട്. അപ്പോ അവർക്കൊക്കെ പല ലക്ഷ്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം വ്രതാചാരം ഇങ്ങനെയുള്ളത്. ഇത്തരത്തിലുള്ള കടുത്ത ഇതൊന്നും ശാസ്ത്ര നിർദ്ദിഷ്ടമായിട്ടുള്ളതല്ല.
ഇതൊന്നും ഭഗവാൻ ഇഷ്ടപ്പെടുന്നില്ല. നാരദ ഭക്തി സൂത്രത്തില് 2:1:26 പറയുന്നുണ്ട്, ഈശ്വരസ്യാപ്യഭിമാന ദ്വേഷിത്വാത് ദൈന്യപ്രിയാത്വച. അഹന്ത അത് ഭഗവാന് ഒട്ടും ഇഷ്ടമല്ല, ദേഷ്യാണ്. വിനയമാണ് ഭഗവാന് ഇഷ്ടം. അഹങ്കാരവും ഗർവുമില്ലാത്ത വിനയാന്വിതനായിട്ടുള്ള ഒരു ഭക്തനെ സദാ ഭഗവാൻ സഹായിക്കും. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ, മത്തപരതരം നാണ്യത് കിഞ്ചിദസ്തി ധനഞ്ജയ. ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല അല്ലെ, ഇവിടെ എല്ലാം ഭഗവാൻ തന്നെയാണ്. അതിനാൽ ഇവിടെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോ, ഭൗതികതയിൽ നമ്മൾ ജീവിക്കണ കാലം നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക. അങ്ങനെ വരുന്ന വ്യക്തിക്ക് വൈകുണ്ഠം പോലും ആഗ്രഹമില്ല അല്ലെ, ആഗ്രഹിക്കേണ്ട കാര്യമില്ല. ഇവിടെ തന്നെ ഭഗവാനെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കാണ്. വ്രതാനുഷ്ഠാനം വേണ്ട അങ്ങനെയുള്ള ആൾക്ക് ഭഗവത് വാക്യത്തില് വിശ്വാസം ഉണ്ടായാൽ മാത്രം മതി അല്ലെ. ഒരു ആധ്യാത്മിക ആചാര്യനെ കണ്ടെത്തുക, അങ്ങനെ വൈദിക ജ്ഞാനത്തിന്റെ വഴിക്കുള്ള മാർഗനിർദ്ദേശം നമുക്ക് ലഭിക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ. അങ്ങനെ ഈ ബന്ധനത്തിൽ നിന്ന് മോചനം നേടിയിട്ട് നമുക്കും പരമലക്ഷ്യം പ്രാപിക്കാൻ സാധിക്കട്ടെ. 7ാമത്തെ ശ്ലോകം. ത്രിഗുണങ്ങൾ അനുസരിച്ച് പ്രിയപ്പെട്ട ആഹാരത്തിനെ കുറിച്ച്, 3 തരം ആഹാരം, 3 ടൈപ്പ് ആഹാരത്തിനെ കുറിച്ചിട്ട് ഇവിടെ പറയാണ്. 7. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ചിട്ട് ഭക്ഷണത്തിന്റെ കാര്യത്തിലും അതുപോലെ യജ്ഞം, ദാനം, തപസ് എന്നിവയുടെ കാര്യത്തിലും വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഒരേ തലത്തിലായിരിക്കില്ല ഇവയുടെ സ്ഥിതി. ഏതു ഗുണം മുന്നിൽ നിൽക്കുന്നവരിലാണ് ഇന്ന വിധം പ്രവർത്തനങ്ങൾ കാണുക എന്ന് വിശകലനം ചെയ്ത് അറിയുന്ന ആളാണ് ശരിക്കുള്ള ബുദ്ധിമാൻ. എല്ലാത്തരം യജ്ഞങ്ങളും ദാനങ്ങളും ആഹാരങ്ങളും ഒരേ വിധമാണെന്ന് കരുതുന്നവര് മൂഢരാണ്. സാത്വിക ആഹാരത്തിനെ കുറിച്ച് അടുത്ത ശ്ലോകം പറയുന്നു. ഇവിടെ എന്താ പറയണേ? ഭക്ഷണം, യജ്ഞം, തപസ്, ദാനം ഇവയിലൊക്കെ ഈ 3 ഗുണഘടനകള് പ്രാമുഖ്യം ഉണ്ടാവും. വിശ്വാസത്തിന്റെ ഗുണം തിരിച്ചറിയൽ, ഇവയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് ബുദ്ധിമാൻ ഏതു ഗുണം മുന്നിൽ നിൽക്കുന്നവരാണ് ഇന്നവിധം പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്യുന്നു. മൂഢന്മാർ എല്ലാത്തരം യജ്ഞങ്ങളും ദാനങ്ങളും ആഹാരങ്ങളും ഒരേ വിധമാണ്. വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണം, അതാണ് ഇനി പറയുന്നത്. 8 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളില് വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണത്തിനെ കുറിച്ചാണ്. ആയുസത്വബലാരോഗ്യം സുഖപ്രീതി വിവർധന രസ്യാസ്നിഗ്ധ സ്ഥിര ഹൃദയ ആഹാര സാത്വിക പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. എന്താണ് സാത്വിക ആഹാരം എന്ന് നമുക്കറിയാം അല്ലെ. ഈ എന്താ പറയാ, അധികം എല്ലാം പച്ചക്കറി, വെജിറ്റേറിയൻ ഫുഡ്, അതുപോലെ പാൽ ഉൽപ്പന്നങ്ങള്, പാല്, അങ്ങനെയുള്ള ധാന്യങ്ങള്, കിഴങ്ങ് വർഗങ്ങള്, അങ്ങനെയുള്ള നല്ല നല്ല ഭക്ഷണം തന്നെയാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ ചില ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞാല് തോന്നും കഴിക്കേണ്ടതില്ലായിരുന്നു, ദഹനം ശരിക്കാവില്ല, ഉറക്കം ശരിയാവില്ല, അങ്ങനെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ വരാൻ തുടങ്ങും. അതുപോലെ ഒരുപാട് എന്താ പറയാ മസാലകളൊക്കെ ചേർത്തിട്ടുള്ളത് അല്ലെ. ഒരു സാത്വികനായിട്ടുള്ള ആള് മിതമായിട്ട് ഉപ്പ്, പുളി, എരിവ് ഇതൊക്കെയാണ് ഇഷ്ടപ്പെടുക. കുറെ അച്ചാറ്, കുറെ പപ്പടം, അതുപോലെയുള്ള ഉപ്പിലിട്ടത്, അതൊന്നും സാത്വിക ആഹാരത്തിൽ പെടുന്നില്ല എന്നാണ്. ഇപ്പൊ ഭഗവാന് നിവേദിക്കണം അല്ലേ. നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പവിത്രമായിട്ട് ഉണ്ടാക്കണം, ഭഗവാന് നിവേദിക്കണം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 9:36 പറഞ്ഞ്, പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിയുപഹൃതം യജ്ഞാമി പ്രയതാത്മന. അതൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഫലം, തോയം, വെള്ളായാലും അതുപോലെ പുഷ്പായാലും ഒക്കെ നമ്മള് പരിശുദ്ധമായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മള് സമർപ്പിക്കണം. യത്കരോഷി 27ാമത്തേല് ശ്ലോകം പറയുന്നുണ്ട്. യത്കരോഷി യദശ്നാസി
യജ്ജുഹോഷി ദദാസി യത് യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ്വ മദർപ്പണം. എന്തും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക അല്ലെ. എന്ത് ചെയ്യുമ്പോഴും എന്ത് അർപ്പിക്കുമ്പോഴും എല്ലാം ഈ ശബരി എന്താ ചെയ്തേ? പരമഭക്തയാണ് അല്ലെ. ശ്രീരാമചന്ദ്ര പ്രഭു വരും എന്ന് പറഞ്ഞ് എത്രയോ വർഷം കാത്തിരുന്നതാണ്. കളക്ട് ചെയ്ത് ആ കാട്ടിൽ നിന്നൊക്കെ ശേഖരിച്ച പഴങ്ങള് എടുത്തു വെക്കും. എന്നും നല്ല മധുരമുള്ള പഴം. അവസാനം ശ്രീരാമചന്ദ്ര പ്രഭു എത്തി അല്ലേ, ലക്ഷ്മണനോട് ഒരുമിച്ച്. അപ്പൊ എത്ര നല്ലത് കൊടുത്താലും പോരാ, അതിനുവേണ്ടി പഴങ്ങളൊക്കെ കടിച്ചു നോക്കി ഏറ്റവും മധുരമുള്ളതാണ് ഭഗവാന് കൊടുക്കുന്നത്. പുളിയുള്ളതൊക്കെ വലിച്ചെറിഞ്ഞു അല്ലേ. ശബരി കടിച്ച പഴം അതാണ്, അത് ഭഗവാൻ ഇഷ്ടത്തോടെ, ആ ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. അതുപോലെ വിതുരപത്നി, ഭഗവാന് ശ്രീകൃഷ്ണൻ വീട്ടിലേക്ക് വരികയാണ്. വിതുരരുണ്ടായിരുന്നില്ല ആ സമയം വീട്ടില്. അപ്പൊ ഭഗവാനെ കണ്ട ആ വിതുരപത്നി എല്ലാം മറന്നു അല്ലെ. പഴങ്ങളൊക്കെ എടുത്തിട്ട് അതിന്റെ തൊലിയൊക്കെ ഭഗവാന് കൊടുത്തു, പഴമൊക്കെ വലിച്ചെറിഞ്ഞു അല്ലെ. എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. പക്ഷെ ഭഗവാൻ അതൊക്കെ ഇഷ്ടത്തോടെ സ്വീകരിച്ചു അല്ലെ. അപ്പൊ ഭഗവാൻ ഇഷ്ടപ്പെടുന്ന ഭക്ഷണമാണ് സാത്വിക ഭക്ഷണം. രാജസാഹാരം എന്താണ്? 9ാമത്തെ ശ്ലോകം. കട്വംളലവണാത്യുഷ്ണ തീഷ്ണരൂക്ഷ വിദാഹിന ആഹാര രാജസസ്യേഷ്ട ദുഃഖശോകാമയപ്രദ. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. നോൺ വെജ് ഒക്കെ പോലെയുള്ള ആഹാരങ്ങള് ഒരുപാട് മസാലകള്, ഉപ്പ് അതൊക്കെ ചേർത്ത് വയ്ക്കുമല്ലേ. അത് ചൂട്, എരിവൊക്കെയാണ് ശരീരത്തിന് നൽകുക. അല്ലാതെ അത് ശരീരത്തിന് സൗമ്യത നൽകില്ല, ഗുണം നൽകില്ല ഒരിക്കലും. താമസാഹാരം. 10. യാതയാമം ഗതരസം പൂതി പര്യുഷിതം ചെയ്ത് ഉച്ഛിഷ്ടം അഭിജാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇന്നിപ്പോ എന്താ, ഒരുപാട് ആൾക്കാർ വീട്ടിൽ ചെയ്യുന്നതാണ് അല്ലെ. കുറെ സാമ്പാർ അങ്ങ് ഉണ്ടാക്കി വെക്കും അല്ലെ. എന്നിട്ട് ഒരാഴ്ചയും 2 ആഴ്ചയും ഒക്കെ അതേ തന്നെ കൂട്ടിയിട്ട് ഉപയോഗിക്കും. അങ്ങനെ ചെയ്യരുത്. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തത് മോശമായി എന്നുള്ള ആഹാരം താമസാഹാരമാണ്. അന്നന്നേക്ക് വേണ്ട കുറച്ച് ഭക്ഷണം മാത്രം ശുദ്ധമായിട്ട് തയ്യാറാക്കുക, അത് ഭഗവാന് നിവേദിക്കുക, അത് എന്നിട്ട് പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുക. അല്ലാതെ ഈ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് ഒരാഴ്ചയും 2 ആഴ്ചയും ഒക്കെ ഉപയോഗിക്കുക വളരെ മോശമാണ്. ആയുസ്സും മനസ്സു ശുദ്ധിയും കായബലവും വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ആഹാരത്തിന്റെ ഉദ്ദേശം. പാലും അതിന്റെ ഉപോൽപ്പന്നങ്ങള്, അരി, ശർക്കര, ഗോതമ്പ്, പഴങ്ങള്, പച്ചക്കറികള് ഇന്നുള്ളതൊക്കെ ദീർഘായുസിനും ആരോഗ്യത്തിനും ഉതകുന്ന ഭക്ഷണങ്ങളാണ് എന്ന് ഏവർക്കും അറിയാം. സാത്വിക പ്രകൃതിയുള്ളവരൊക്കെ ഇതാണ് ഇഷ്ടപ്പെടുക. അല്ലാതെ മാംസാഹാരങ്ങളോ ഒരുപാട് ഉപ്പും പുളിയും ഒക്കെ ഉള്ളതോ ഒന്നുമല്ല നല്ല ആഹാരത്തില് പെടുന്നത്. അപ്പൊ ഭഗവാന് നിവേദിച്ച ഏത് ഭക്ഷണവും ആധ്യാത്മികമാണ്. അത് പിന്നെയും ഏറെ കാലത്തിന് ശേഷവും ഉപയോഗിക്കുക. അതിൽ ഈ 3 മണിക്കൂറിന്റെ ആ റൂള് വരുന്നില്ല. ആഹാരത്തിനെ രോഗാണുരഹിതവും സംശുദ്ധവും എല്ലാവർക്കും ആസ്വാദ്യകരവും ആക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാന് നിവേദിക്കണം എന്നാണ്. വ്യത്യസ്ത ഗുണങ്ങളിലെ യജ്ഞത്തിനെ പറ്റിയിട്ടാണ് അടുത്ത 3 ശ്ലോകങ്ങള്, 11 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങള്. സാത്വിക യജ്ഞം. അഫലാകാംക്ഷിഭിർയജ്ഞ വിധിദിഷ്ടോ യജ്യതേ യഷ്ടവ്യമേവേതി മനഃ സമാധായ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം. ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടാണ് സാധാരണ യജ്ഞമൊക്കെ നടത്തുക അല്ലെ. എന്നാൽ നിരുദ്ദേശപരമായിട്ട് ആയിരിക്കണം യജ്ഞം ചെയ്യേണ്ടത് എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ഒരു കർത്തവ്യം എന്നുള്ള നിലയിലാണ് യജ്ഞം അനുഷ്ഠിക്കേണ്ടത്. ഇപ്പൊ നമ്മള് ഇരുന്ന് ഇങ്ങനെ ഹോമിച്ചിട്ട് യജ്ഞം നടത്തിയില്ലെങ്കിലും വേണ്ടില്ല, ഒരു വീട്ടമ്മ, ഒരു ഗൃഹസ്ഥ എന്താ ചെയ്യുക, ആ കുടുംബത്തില് എന്റെ ശ്രേയസ്സിന് വേണ്ടി പ്രവർത്തിക്കണോ, കുഞ്ഞുങ്ങളെ നോക്കി സംരക്ഷിക്കണോ, ഇതൊന്നും തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, അതും ഒരു യജ്ഞാണ്. ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോർ നാസ്തിയേവ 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 ഗതിരന്യത. നമുക്കറിയാം
ഈ കലികാലത്തിൽ എന്ത് യജ്ഞാണ് നമ്മൾ ചെയ്യേണ്ടത്? നാമയജ്ഞാണ്. ഹരിനാമം ജപിക്കൂ. അതല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. നമുക്ക് വേറെ അധികം യജ്ഞങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല എന്നാണ്. ഭാഗവതത്തിലെ 18,000 ശ്ലോകങ്ങളാണ് അല്ലെ? അവസാന ശ്ലോകം എല്ലാവർക്കും അറിയാം. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായതേ തഥാ കുരുഷ്വ ദേവേശ നാദസ്ത്വം നോ യഥ പ്രഭു നാമ സങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനോ തം നമാമി ഹരിം പരം. എന്താ പറയണേ? നാമസങ്കീർത്തനം, അതാണ് ഹരിനാമ സങ്കീർത്തനം ചെയ്യൂ. അതാണ് നമ്മളെ ശ്രേയസ്സിലേക്ക് എത്തിക്കുക. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ? യജ്ഞാനാം ജപയജ്ഞോസ്മി, ഞാൻ ജപയജ്ഞമാണ്, നാമജപം. അതാണ് ഭഗവത് പൂജനത്തിന് വേണ്ടി മാത്രമായിരിക്കണം ക്ഷേത്ര ദർശനം. അതൊരാളെ സാത്വിക ഗുണസ്ഥിതനാക്കും. സംസ്കാര സമ്പന്നനായ ഏതൊരാളും ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്യണം. 12ാമത്തെ ശ്ലോകം രാജസയജ്ഞത്തെ കുറിച്ച്. അഭിസന്ധായ തുഫലം ദംഭാർത്ഥമഭിജൈവയത് യുജ്യതേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക. അല്ലയോ ഭരതശ്രേഷ്ഠ? ഓരോരുത്തർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക അല്ലെ? വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ ഫലോദ്ദേശം ഇല്ലാതെ ചെയ്യുന്നതാണ് സത്വഗുണത്തിലെ യജ്ഞം. സ്വർഗലബ്ധിക്ക് ഇഹലോക സുഖങ്ങൾക്ക് വേണ്ടി ഒക്കെ യജ്ഞങ്ങളും ഓരോ ചടങ്ങൊക്കെ നടത്താറുണ്ട് അല്ലെ? അതൊക്കെ രാജസ വകുപ്പിലാണ് പെടുക. താമസയജ്ഞം 13ാമത്തെ ശ്ലോകം. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണം ഉള്ളതാണ്. ഇപ്പോ അങ്ങനത്തെ കർമ്മങ്ങളൊന്നും ചെയ്യരുത്. ഇത് അവനവന്റെ ശരീരം പോലും മുറിച്ച് യജ്ഞം ചെയ്യാണ് അല്ലെ? ശിവൻ വന്നിട്ട് തപസ് ചെയ്യുന്നു, ഭസ്മാസുരനെ അല്ലെ തടഞ്ഞു. അവസാനം വരം കൊടുത്തു. ആ കൊടുത്ത ആൾക്ക് തന്നെ അത് വിനയായി മാറി അല്ലെ? ശിവനെ തന്നെ വധിക്കാൻ വേണ്ടി ശ്രമിച്ചു അല്ലെ? അങ്ങനത്തെ ആസുരി സ്വഭാവികളാണ് ഉള്ളത്. അപ്പോ ഇനി നമ്മള് കാണാൻ പോകുന്നത് തപസ്സുകളാണ്. 3 തരം തപസ്സുകള്, വ്യത്യസ്ത ഗുണങ്ങളിലെ തപസ്. 14 മുതൽ 19 വരെ ശ്ലോകങ്ങളില്, 14 മുതൽ 16 വരെ. ശാരീരികവും വാങ്മയവും മാനസികവുമായ തപസ്. ശരീരം കൊണ്ട്, വാക്കുകൊണ്ട്, മനസ്സുകൊണ്ട്. അപ്പൊ അതാണ് BMW അല്ലെ? BMW കാറല്ല. ബോഡി, മൈൻഡ്, വേർഡ്സ് എല്ലാം നമ്മൾ ശുദ്ധമാക്കണം. അതാണ് BMW പോളിസി എന്ന് പറഞ്ഞ. അപ്പൊ 9:34 നമ്മൾ കണ്ടു. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ. അപ്പൊ എന്നെ തന്നെ യജിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ നമസ്കരിക്കുക അല്ലെ? അങ്ങനെ നിങ്ങൾക്ക് എന്നെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പ്രഖ്യാപിച്ചു. പുരുഷന്മാര് ദണ്ഡ നമസ്കാരം ചെയ്യുക, സ്ത്രീകള് പഞ്ചാംഗ നമസ്കാരമാണ് ചെയ്യേണ്ടത്. അങ്ങനെയും പറ്റാത്തവര് കൈകൾ മുകളിലേക്ക് ഉയർത്തിയിട്ട് ശരണാഗതി നമസ്കാരം ചെയ്യുക. നമുക്കത് വീട്ടിലായാലും ചെയ്യാം, ക്ഷേത്രത്തിൽ പോയും ചെയ്യാം, വീട്ടിലായാലും ചെയ്യാം. അതൊക്കെ ഓരോ തപസ്യകളാണ്. ഇപ്പൊ 14ാമത്തെ ശ്ലോകം ശാരീരികമായിട്ടുള്ള തപസ്സിനെ കുറിച്ചാണ്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപൗച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയും. അപ്പൊ വിവിധ തപസ്സുകളെയും വ്രതങ്ങളെ പറ്റി വിവരിക്കുകയാണ്. ആദ്യമായിട്ട് ശാരീരിക തപസ് പറയണേ. ഈശ്വരനെയും മറ്റ് ദേവന്മാരെയും വിശിഷ്ട ബ്രാഹ്മണരെയും ആധ്യാത്മിക ഗുരുവിനെയും മാതാപിതാക്കളെയും വേദജ്ഞാനമുള്ള എല്ലാവരെയും ആദരിക്കുക, അല്ലെങ്കിൽ ആദരിക്കാൻ ശീലിക്കുക എന്നുള്ളതൊക്കെ എല്ലാവരുടെയും കടമയാണ്. ആന്തരവും ബാഹ്യവുമായിട്ടുള്ള ശുചിത്വം ഉണ്ടാവണം. പെരുമാറ്റത്തിൽ ലാളിത്യം പുലർത്തണം.
വേദവിഹിതമല്ലാത്ത കർമ്മങ്ങള് യാതൊന്നും ചെയ്യരുത് ആണ്. അപ്പൊ 15ാമത്തെ വാക്കുകൊണ്ടുള്ള തപസ്യ എന്താണ് എന്ന്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യത്തെ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദ മന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. ഒരു സൈക്കോളജിസ്റ്റ് ഒരു രോഗിയെ കിട്ടിയാല് ധാരാളം സംസാരിപ്പിക്കുമല്ലേ, ഏതു തരത്തിൽ പെട്ട രോഗാണ് എന്നറിയാൻ. അപ്പൊ അതുപോലെ നമ്മൾ ഒരുപാട് സംസാരിക്കരുത്, മൗനിയായിരിക്കുക, ഭഗവാനെ കുറിച്ച് മാത്രം പറയാ. ഗുരു, മാതാപിതാക്കള് ഇവർക്കൊക്കെ വഴക്ക് പറയാൻ അധികാരമുണ്ട്, അതല്ലാതെ മറ്റു ആരെയും നമ്മൾ ഒന്നും മോശമായിട്ട് പറയരുത്. മാതാപിതാക്കളാവട്ടെ ഗുരു ആവട്ടെ അവരുടെ നന്മയ്ക്കായിട്ട് മാത്രം അവരെ ശിക്ഷിക്കാം, അല്ലാതെ ആർക്കും ശിക്ഷിക്കാനോ വഴക്ക് പറയാനോ ഒന്നും അധികാരമില്ല. നമ്മള് എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ മുഴുക. ഇപ്പൊ വൃന്ദാവനം ധാമങ്ങളിലൊക്കെ പോയാല് വൃന്ദാവന പരിക്രമ ചെയ്യുക, 108 നമസ്കാരമൊക്കെ അവിടെ ചെയ്യണേ. കല്ലുകൾ പറക്കി വെച്ചിട്ട് എണ്ണമെടുത്തിട്ട് 1008 തവണ ഒക്കെയാണ് അവര് നമസ്കരിക്കുക. ഓരോ ഭക്തരും അവിടെ നമുക്ക് ചെന്നാൽ കാണാം. അതുപോലെ നമ്മളും അവിടെയൊന്നും പോയില്ലെങ്കിലും വീട്ടിൽ നമസ്കരിക്കുക, ജപം ചെയ്യുക, ഇതൊക്കെ നമുക്ക് ഗുണം ചെയ്യും. മറ്റുള്ളവരുടെ മനസ്സിലെ വ്യാകുലത ഉണ്ടാക്കുന്ന വിധത്തിലൊന്നും നമ്മൾ സംസാരിക്കരുത്. ഗുരു സംസാരിക്കുമ്പോൾ തന്റെ ശിഷ്യന്മാരെ ഉപദേശിക്കാനായിട്ട് സത്യം പറയാമെന്നാൽ ആചാര്യന് തന്റെ ശിഷ്യരല്ലാത്തവരോട് അവരുടെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന വാക്കുകളൊന്നും പറയാൻ പാടില്ല. വാക്കിനെ സംബന്ധിച്ചിട്ടുള്ള തപസ്യയാണ്. നിരർത്ഥകമായിട്ടുള്ള സംഭാഷണം ഒന്നും പാടില്ല. ആധ്യാത്മിക വൃത്തങ്ങളിലെ കുറിച്ച് സംഭാഷണമാണെങ്കിൽ വേദഗ്രന്ഥങ്ങളെ കോട്ട് ചെയ്തിട്ട് പറയണം. താൻ പറയുന്നതിന് ഉപോദ്ബലകമായിട്ട് വൈദിക പ്രമാണത്തിൽ നിന്ന് ഉദ്ധരിക്കണം. അങ്ങനെ സംഭാഷണം ശ്രവണ സുഖപ്രദമായിട്ട് വേണം, മറ്റൊരാൾക്ക് കേൾക്കുമ്പോൾ സുഖമുണ്ടാവണം. അങ്ങനെ അതാണ് ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റുള്ളവർക്കും ഗുണം ചെയ്യുക. അപ്പൊ എല്ലാവരുടെയും ഉന്നതിക്ക് അത് സഹായാവും. വൈദിക സാഹിത്യം എന്ന് പറഞ്ഞാൽ അത് അളവറ്റതാ, അത് പഠിക്കണം. അങ്ങനെ വാങ്മയമായ തപസ് എന്ന് ഇതിനെയൊക്കെയാണ് പറയാ. മാനസികമായ തപസ്സിനെ കുറിച്ചിട്ട് അടുത്തത് മനപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. അപ്പൊ ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തി, അതാണ് മാനസികമായിട്ടുള്ള തപസ്. അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റിയിട്ട് എപ്പോഴും ചിന്തിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കുക. ചിന്താ ഗൗരവമാണ് മനസ്സിന് ഉത്തമമായിട്ടുള്ള പരിശീലനം. ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ഒട്ടും തന്നെ പാടില്ല നമ്മള്. ഇപ്പൊ ഈ പിക്ചർ നോക്കൂ, സുഖബ്രഹ്മർഷിയാണ്. 16 വയസ്സ്, ചൈതന്യം ഉള്ള ഒരു ശരീരത്തോട് കൂടിയിട്ടാണ് അല്ലേ ജനിക്കുന്നത്. ജനിക്കുമ്പോഴേ 16 വയസ്സാണ്. കന്യകമാര് അളകനന്ദ നദിയില് ഒറ്റ വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിക്കുകയാണ് അവര്. അപ്പൊ ശുഗദേവൻ അതിലേ പോവാണ്. ജനിച്ച ഉടനെ ആത്മാരാമനായ ആ ശുഖബ്രഹ്മർഷി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ പിതാവ് വിളിച്ചുകൊണ്ട് പിന്നാലെ വരുന്നുണ്ട്. അപ്പൊ ശുഗദേവൻ പോയപ്പോള് ആ കന്യകമാരൊന്നും വസ്ത്രം എടുത്തുടുത്തില്ല. എന്നാ വ്യാസദേവൻ തൊട്ടു പിറകെ വന്നപ്പോള് അവരൊക്കെ വസ്ത്രം എടുത്തുടുത്തു. കാരണം എന്താണ്? ശുഗദേവൻ എന്ന് പറഞ്ഞാല് ആത്മാരാമനാണ്, ആരിലും വ്യത്യാസമില്ല അല്ലേ. അപ്പൊ ശുഗദേവന്റെ കഥ എന്താണ്? രാധാറാണിക്ക് 2 തത്തകള്, ശാരി, ശുഗം എന്ന്. വൃന്ദാവനത്തിലെ നല്ല ഉദ്യാനം കൃഷ്ണനും രാധയ്ക്കും കളിയാടാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ഇവരാണ്. ഇവര് പറഞ്ഞു കൊടുക്കും, ഇന്ന് കൃഷ്ണനും രാധയും ഇന്ന ഉദ്യാനത്തിൽ പോയാ മതി, അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ സഖിമാര് ചെന്നിട്ട് അവിടെയൊക്കെ അലങ്കരിക്കും. അങ്ങനെ രാധാറാണി അനുഗ്രഹിച്ചു, നീ ഇവിടെ ഭാഗവതം പറയണം. രാധാകൃഷ്ണന്മാര് എന്നിട്ട് ഭൂമിയിൽ വന്ന വേളയില് എവിടെ ഭാഗവതം കേൾക്കാം എന്ന് കരുതിയിട്ട് ഈ ശുഗം എന്നുള്ള തത്ത ഉണ്ടല്ലോ, അതിങ്ങനെ പറന്ന് നടന്നു, എവിടെയാ ഭാഗവതം കേൾക്കണേ പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും തെരഞ്ഞു. കൈലാസത്തില് ശിവൻ പാർവതി ദേവിക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കാണ്. കണ്ടിട്ട് അവിടെ അടുത്ത് ചെന്നിരുന്നു. ഇപ്പൊ പരമശിവൻ കഥ പറയുമ്പോഴ് പാർവതി ദേവി ഇങ്ങനെ മൂളാണ്. കുറെ കഴിഞ്ഞു പാർവതി ദേവി ഉറങ്ങിപ്പോയി. അതറിഞ്ഞിട്ട് പരമശിവൻ ഇനി കഥ നിർത്തിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഈ ശുഗന്ന് തത്ത മൂളാൻ തുടങ്ങി.
കുറെ കഴിഞ്ഞപ്പോ ശിവൻ ഇതറിഞ്ഞു, മനസ്സിലാക്കി പാർവതി ദേവി അല്ല മൂളണത്, തത്തയെ കൊല്ലാൻ വേണ്ടിയിട്ട് പിറകെ ഓടി. തത്ത പറന്നിട്ട് ബദ്രീനാഥിലെത്തി. അവിടെയും വ്യാസദേവൻ ധർമ്മപത്നിയായിട്ടുള്ള വാടികയ്ക്ക് ഭാഗവതം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ട് അത്ഭുതത്തോടെ അല്പം തുറന്നു വെച്ച വായുമായിട്ട് ഇരിക്കുകയാണ് ധർമ്മപത്നി. ആ ദേവിയുടെ വായിലേക്ക് ശുഗൻ കയറി വയറ്റിലെത്തി. ശിവനെ അന്വേഷിച്ച് പുറകെ വന്നപ്പോഴ് വ്യാസൻ പറഞ്ഞു, ഭാഗവതം പറയുന്നവർക്ക് കോപം പാടില്ല എന്ന് തിരിച്ചുപോയി. അങ്ങനെ ശുഗൻ ബ്രഹ്മർഷി 16 വർഷം ആ ഗർഭത്തിൽ കിടന്നു അല്ലെ. അപ്പോ ഭഗവാൻ അവസാനം വന്ന് പറയുമ്പോഴാണ് മായ ബാധിക്കില്ല, വന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ആത്മാരാമനായിട്ട് പുറത്തു വരികയാണ്. അമരത്വം, അതാണ് ഭാഗവതത്തിന്റെ ഫലം. മഹാത്മാക്കൾക്ക് സ്ത്രീ പുരുഷ ഭേദം ഒന്നും തന്നെ ഇല്ല എന്നാണ് ഇവിടെ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ശുഗബ്രഹ്മർഷിയുടെ കഥയാണത്. കുറച്ചും കൂടെ വിശദമായിട്ടൊക്കെ പറയേണ്ടതുണ്ട്, പെട്ടെന്ന് പറഞ്ഞതാണ്. സർവ്വജീവജാലങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിന്തിക്കണം. മൗനം എന്നാ പറഞ്ഞാല് ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക, അതാണ് മൗനം. ഇപ്പോ കൃഷ്ണാവബോധ നിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ തികച്ചും മൗനി തന്നെയാണ്. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാല് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ മോചിപ്പിക്കലാണ്. തപസ്വി തന്റെ പെരുമാറ്റങ്ങളിലൊക്കെ ആർജവം ദീക്ഷിക്കണം. അങ്ങനെ ജീവിതം വിശുദ്ധീകരിക്കണം. ഈ ഗുണങ്ങളെല്ലാം ഉൾച്ചേർന്നതാണ് മാനസിക പ്രവർത്തനത്തിലെ തപസ്യ എന്ന് പറയുന്നത്. സാത്വിക തപസ്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ വൃന്ദാവന പരിക്രമ നടത്തണു, ഗോവർദ്ധന പരിക്രമ നടത്തണു, മായാപൂര് പരിക്രമം, ഗംഗാ പരിക്രമ അല്ലെ. അതൊക്കെ നമ്മുടെ ശരീരം കൊണ്ട് പാദം കൊണ്ടൊക്കെ ഭഗവാന് സേവനം അനുഷ്ഠിക്കലാണ്. 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷനു വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. 18 സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. മറ്റുള്ളവരെ ആകർഷിക്കാനോ അവരുടെ ആദരവും സഹായവും പിടിച്ചു പറ്റാനൊക്കെ ആയിട്ട് തപോവ്രതങ്ങളുണ്ട്. അതൊക്കെ രജോ ഗുണപ്രധാനികൾ ചെയ്യുന്നതാണ്. തപോനുഷ്ഠാനം എന്ന പേരിൽ മറവിൽ ചെയ്യപ്പെടുന്ന പ്രവൃത്തികള് അത്തരം പ്രവൃത്തികളൊക്കെ രാജസങ്ങളാണ്. അതിന്റെ ഫലം കിട്ടിയാലും അതും ക്ഷണികമായിരിക്കും. 19 മൂഢഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തതാമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ ഹിരണ്യകശിപു ഇവിടെ കാണിച്ചിരിക്കണേ അല്ലെ. അതുപോലുള്ള അസുരന്മാരെ അനശ്വരത നേടാൻ, അതുപോലെ ദേവന്മാരെ ഹിംസിക്കാനൊക്കെ അനുഷ്ഠിച്ച ആ വിഡിത്തമാർന്ന കഠിന വ്രതങ്ങൾ നമുക്കറിയാം അല്ലെ. ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് എല്ലാ വരങ്ങളും യാചിച്ചു അന്യര്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ ആശ്രയിക്കുന്നത്, കൗന്ദേയ പ്രതിജാനീഹി നമ്മെ ഭക്ത പ്രണശ്യതി, ഭക്തൻ മരിക്കില്ല, ഭക്തൻ നശിക്കുന്നില്ല. ഒരു ഭക്തന് നാശമില്ല എന്നുള്ളതാണ് ഭഗവാൻ പ്രഖ്യാപിക്കൂ അർജുന എന്ന് പറയണേ. ഭഗവാന് പറയാൻ പറ്റാഞ്ഞിട്ടല്ല, ഭക്തന് പേര് ലഭിക്കണം. അതാണ് ഒരു പരിശുദ്ധ ഭക്തനെ ഭഗവാൻ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും അനുഗമിച്ചുകൊണ്ടിരിക്കും. പ്രഭുപാദ് ജനിച്ചത് തന്നെ കൃഷ്ണ ജന്മോത്സവത്തിന്റെ അന്നാണ് അല്ലെ. ലക്ഷക്കണക്കിന് പേര് ഭഗവത് സേവനം ചെയ്യുന്ന ഒരു ദിവസമാണ് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ നല്ല പരിശുദ്ധമായിട്ടുള്ള ഉജ്ജ്വലമായ ദിനത്തിലാണ് പ്രഭുപാദ് ജനിച്ചത്. ഭഗവത്ഗീത അത് ഈ ലോകം മുഴുവനും പ്രചരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു അല്ലെ. അന്നദാനം മഹാദാനം എന്നാ പറയാ. പക്ഷെ ജ്ഞാനദാനമുണ്ടല്ലോ, അത് ശാശ്വതമായിട്ടുള്ള ദാനാണ്. അത് ആത്മാവിനെ പോലും രക്ഷപ്പെടുത്തുന്നതാണ് അല്ലെ. അന്നദാനം 3 മണിക്കൂർ നേരത്തേക്ക് ഫലം കൊടുക്കുള്ളൂ. പക്ഷെ ജ്ഞാനദാനം അത് ഒരു ആത്മാവിനെ തന്നെ മോചിപ്പിക്കത്തക്ക വിധത്തിലുള്ളതാണ്.
ഈ സാത്വിക ദാനത്തിനെ കുറിച്ചിട്ടാണ് അടുത്ത ശ്ലോകം. വ്യത്യസ്ത ഗുണങ്ങളിലെ ദാനം 20 മുതൽ 22 വരെ ശ്ലോകങ്ങൾ പറയുന്നത്. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യമെന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ആധ്യാത്മിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നൽകുന്ന ദാനത്തിനെ വൈദിക സാഹിത്യം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വിവേകപൂർവമല്ലാതെ ചെയ്യുന്ന ദാനമൊന്നും അനുകൂലിക്കുന്നില്ല. ആത്മീയ ഉത്കർഷം അർഹതയ്ക്കുള്ള മാനദണ്ഡാണ്. പുണ്യസ്ഥലങ്ങളിൽ വെച്ചിട്ടോ സൂര്യ ചന്ദ്രഗ്രഹണ മുഹൂർത്തത്തിലോ അതല്ലെങ്കിൽ മാസ അന്ത്യത്തിലോ ഒരു വിശിഷ്ട ബ്രാഹ്മണനോ വൈഷ്ണവനോ ഭക്തനോ ദാനം ചെയ്യണം. ക്ഷേത്രങ്ങളിൽ വെച്ചുള്ള ദാനം അത് പ്രശസ്തമാണ്. ദാനം ചെയ്യുമ്പോ പ്രതിഫലം നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. കർത്തവ്യമെന്ന ബോധത്തോടെ സത്വഗുണത്തിലെ ദാനത്തിനെ പറ്റിയിട്ട് പറയാണ്. ഉചിതമായ സ്ഥലത്ത് വെച്ചിട്ട് അർഹിക്കുന്ന വ്യക്തിക്ക് കർത്തവ്യമെന്ന ബോധത്തോടെ ദാനം ചെയ്യണം. 21 യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലമുദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണസമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഇവിടെ എന്താ കൊടുത്തിരിക്കണേ? ഓരോ ദാനം ചെയ്യണമെന്നുള്ള ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൊടുക്കുക അല്ലെ. എന്റെ പേര് ഞാൻ വലിയ ദാനശീലനാണ് എന്ന് കാണിക്കാൻ. ഒരു സെലിബ്രിറ്റികളൊക്കെയാണ് അങ്ങനെ ചെയ്തത് എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് അങ്ങനെ ചെയ്യാനുള്ള പ്രചോദനമായിരിക്കും അല്ലെ. ഇതൊക്കെ വെറും രാജസം താമസമായിട്ടുള്ള പ്രവൃത്തികളാണ്. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടും എന്ന് പ്രതീക്ഷിച്ചിട്ടോ മനസ്സിലാ മനസ്സോടെ ഒക്കെ ദാനം ചെയ്യും ചിലവര്. ഇത്രയേറെ ധനം ഞാൻ ചെലവാക്കിയല്ലോ എന്ന് പിന്നീട് പശ്ചാത്തപിക്കും. ഇതൊക്കെ രാജസ സ്വഭാവമുള്ളതാണ്. നേട്ടം ഉദ്ദേശിച്ച് പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നതാണ് രജോ ഗുണത്തിലെ ദാനം. ഇനി തമോ ഗുണത്തിലെ ദാനം. ആദേശകാലേ യദ്ദാനമപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. ലഹരിപാനത്തിനോ ചൂതുകളിക്ക് വേണ്ടിയിട്ടോ ഒക്കെ ദാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ തമോ ഗുണത്തിൽപ്പെട്ടതാണ്. അതൊന്നും വേദങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല, പ്രയോജനമില്ല. അതുകൊണ്ടൊന്നും പാപകർമ്മത്തിന് പ്രേരകവുമാണ്. ദാനാർഹരായിട്ടുള്ള ഒരാൾക്ക് അശ്രദ്ധമായിട്ട് അവഗണനയോടെ നൽകാൻ പാടില്ല. അതും താമസിക ദാനമായിട്ട് വരും. അപ്പൊ തമോ ഗുണത്തില് ദാനം കൊണ്ട് ബന്ധിക്കപ്പെടുന്നു. അവിശുദ്ധമായിട്ടുള്ള സ്ഥലത്തും ഉചിതമല്ലാത്ത കാലത്തും അനർഹരായവർക്കും അവജ്ഞയോടെയോ ആദരം കൂടാതെയോ ദാനം നൽകുന്നത് താമസമാണ്. ഉപസംഹാരം. ഓം തത് സത് 23 മുതൽ 28 വരെ ഓം തത് സത് എന്നുള്ള ആ ഉത്തമമായിട്ടുള്ള വാക്കുകളെ കൊണ്ട് ഉള്ള ഉപകാരങ്ങളാണ്, അതിന്റെ മഹത്വമാണ് പറയുന്നത്. 23 ഓം തത് സദിതി നിർദ്ദേശോ ബ്രഹ്മണ സ്ത്രിവിധ സ്മൃത ബ്രാഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു വന്നു. ഓം തത് സത് എന്ന് വേദസൂക്തങ്ങളില് എപ്പോഴും കാണാൻ സാധിക്കും. വൈദിക നിയമങ്ങൾ അനുഷ്ഠിക്കാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാല് നിരപേക്ഷ തത്വത്തിനെ അറിയാൻ സാധിക്കില്ല എന്ന് നമ്മൾ കണ്ടു. അപ്പോ ക്ഷണികമായിട്ടുള്ള ഫലങ്ങളൊക്കെ അവർക്ക് കിട്ടിയേക്കാം, ജീവിതത്തിന്റെ പരമലക്ഷ്യം ഒരിക്കലും അവർക്ക് കിട്ടില്ല. യജ്ഞം, ദാനം, തപസ് എന്നിവയൊക്കെ സാത്വികമായിട്ട് നമ്മൾ ചെയ്യണം എന്ന് കണ്ടു. ഓം തത് സത് എന്നിങ്ങനെ വാക്കുകള് ഭഗവൻ നാമധേയം ചേർത്തുകൊണ്ട് ഉച്ചരിക്കുക. ഏത് കർമ്മങ്ങളും അപ്പോ ശ്രേഷ്ഠമായിട്ട് മാറും എന്നാണ്. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. തസ്മാദോമിത്യുദാഹൃത്യ
യജ്ഞദാന തപക്രിയ പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഓം ഇതി ഏതത് ബ്രാഹ്മണോ നേദിഷ്ടം നാമ ആദ്യ ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്നു. ഓം എന്നാൽ വിഷ്ണു, പരമോന്നത ലക്ഷ്യത്തെ സൂചിപ്പിക്കാൻ വേദസ്തുതികളുടെ തുടക്കത്തിൽ ഇത് സ്ഥാപിച്ചിരിക്കുന്നു. നാമജപം ചെയ്യുമ്പോ ഹരേ കൃഷ്ണ മന്ത്രത്തിൽ ഓം ഇല്ല, ഭഗവാൻ കൃഷ്ണൻ തന്നെ ഉണ്ട് അതില്, അതുകൊണ്ട് പിന്നെ ഓം ആവശ്യമില്ല. അപ്പൊ നാമജപം നമ്മൾ ചെയ്യുമ്പോൾ മറ്റ് പ്രവൃത്തികളൊന്നും അതിന്റെ കൂട്ടത്തിൽ ചെയ്യരുത്. TV കണ്ടുകൊണ്ട് അതല്ലെങ്കിൽ വേറെ സംസാരിച്ചു വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടൊന്നും ചെയ്യരുത്. കാരണം നാമജപം കേൾക്കുമ്പോ നമ്മൾ ഭഗവാനായിട്ട് അസോസിയേറ്റ് ആവുകയാണ് അല്ലെ. ഭഗവാൻ വരും നാമജപം കേൾക്കുന്ന സ്ഥലത്ത്. അപ്പൊ ഭഗവാനിൽ ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ നാമം ജപിക്കണം എന്നാണ്. അപ്പൊ ഈ ഭാവന, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആ ഭാവന ഈശ്വരാർപ്പണമാവണം. അപ്പോ സ്വർണത്തിന് സുഗന്ധം പോലെ ഓം കൂടെ ചേർത്ത് പറയാം. ഓങ്കാരം ഉറക്കെ ഉച്ചരിച്ചു കൊണ്ടുള്ള കർമ്മങ്ങളൊക്കെ ശ്രേഷ്ഠങ്ങളാണ്. എല്ലായിടവും ഒരേ ഒരു ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു എന്ന ഭാവനയോടെ, അത് ഫലേച്ഛയൊന്നുമില്ലാതെ തത്ത് ഉച്ചരിച്ച് കർമ്മങ്ങളൊക്കെ ഓരോന്നും അനുഷ്ഠിക്കണം. ചിത്തം അടങ്ങുമ്പോൾ അനുഭവിക്കാൻ കഴിയുന്ന ആ ഉണ്മ അതുണ്ടല്ലോ, അതാണ് ഈശ്വരൻ. സത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ഓം തത് സത് എന്നുള്ളത്. 25 തദിത്യനഭിസന്ധായ ഫലം യജ്ഞതപക്രിയ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. ഫലോദ്ദേശം കൂടാതെ തത്തെന്നുച്ചരിച്ചു കൊണ്ടുവേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. തത്വമസി ചാന്തോക്യോപനിഷത്തിലെ മോക്ഷത്തിനു വേണ്ടിയുള്ള വിരക്തി തത്വ വിവരിക്കുന്നു. ഭൗതിക ഫലങ്ങളെ അവഗണിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ആധ്യാത്മികമായിട്ട് ഉയരണം എന്നുള്ളവര് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി അല്ല പ്രവർത്തിക്കേണ്ടത്. ആത്മീയ ലോകത്തിലേക്ക് സ്വഭവനമായിട്ടുള്ള ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചെത്തുക എന്നതാണ് അവരുടെ എല്ലാ പ്രവൃത്തികളുടെയും ആത്യന്തിക ലക്ഷ്യമായിരിക്കേണ്ടത്. 26ഉം 27ഉം ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദപാർത്ഥയുജ്യതേ യജ്ഞേ തപസി ദാനേ ച സ്ഥിതി സദിതി ചോച്യതേ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യേവാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റ് പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. വേദസാഹിത്യങ്ങളിലൊക്കെ ഗർഭാധാനം മുതൽ മരണം വരെ മനുഷ്യ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട സംസ്കാര ക്രിയകളെയൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ജീവാത്മാവിന്റെ ആത്യന്തികമായിട്ടുള്ള മുക്തിക്ക് വേണ്ടി ചെയ്യുന്ന പവിത്രീകരണ പ്രക്രിയകളാണ് അതൊക്കെ. ഈ ക്രിയകളോടൊപ്പം ഒക്കെ ഓം തത് സത്ത് എന്ന് ഉച്ചരിക്കണം. സദ് ഏവ സൗമ്യ ചാന്തോക്യോപനിഷത്തില് സത്ത് എന്നാൽ ശാശ്വതമായ ഭഗവാന്റെ സേവനത്തിനായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ യഥാർത്ഥ ആത്മീയ സ്വഭാവം വെളിപ്പെടുത്തുന്നു. അത്തരം പ്രവർത്തനത്തിൽ പ്രവർത്തിച്ച വ്യക്തി ശാശ്വതമാവുന്നു. പ്രവർത്തനങ്ങൾ ശാശ്വതമായി ലക്ഷ്യമിടുന്നു. പ്രവർത്തനങ്ങളുടെ പ്രയോജനങ്ങൾ ശാശ്വതമാണ്. ക്ഷേത്രത്തില് നിവേദ്യം പാകം ചെയ്യാ മുതലായിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യണ ഏത് പ്രവൃത്തിയും ഭഗവത് ചരിതങ്ങള് കീർത്തിക്കുന്നതിൽ ഉൾപ്പെടെ തദർത്ഥീയം എന്ന് പറഞ്ഞിട്ട് നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. സർവകർമ്മങ്ങളുടെയും പരിപൂർണതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ പല വിധത്തിലും ഓം തത് സത് എന്നുള്ള മഹത്തായ വാക്കുകള് മന്ത്രിക്കപ്പെടുന്നത്. 28ാമത്തെ ശ്ലോകം. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ ന ച തത്പ്രേത്യനോ ഇഹ.
അതീന്ദ്രിയമ പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അതീന്ദ്രിയമായ ശബ്ദമായ ഓങ്കാരം ആ, ഉ, മ എന്നീ 3 അക്ഷരങ്ങളുടെ സംയോജനമാണെങ്കിലും ഓങ്കാരം ഉച്ചരിക്കുന്നവർ ഓങ്കാരവും വിഷ്ണുവും വ്യത്യസ്തമല്ലെന്ന് തിരിച്ചറിയും. ചൈതന്യ ചരിതാമൃത ആദ്യ ലീലയിൽ പറയുന്നതാണ്. ആകാരേണോച്യതേ കൃഷ്ണ സർവലോകൈക നായക ഊകാരേണോച്യതേ രാധ മാ കരോ ജീവവാചക. ആകാരണോച്യതേ കൃഷ്ണ, അങ്ങനെ ആ എന്ന അക്ഷരം കൃഷ്ണനെയാണ് സൂചിപ്പിക്കുന്നത്. അവൻ സർവലോകൈക നായക, ഭൗതികവും ആത്മീയവുമായ എല്ലാ ജീവജാലങ്ങളുടെയും ഗ്രഹങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. ഉകാര എന്ന അക്ഷരം ശ്രീമതി രാധാറാണിയെ സൂചിപ്പിക്കുന്നു. കൃഷ്ണന്റെ ഹ്ലാദിനി ശക്തിയും മകാര ജീവജാലങ്ങളെ സൂചിപ്പിക്കുന്നു. ചൈതന്യ ചരിതാമൃത ആദ്യ ലീലയിലുള്ളതാണ്. ചൈതന്യ മഹാപ്രഭു ആരാണ്? കൃഷ്ണന്റെയും രാധയുടെയും കൂടി സമ്മിളിതമായിട്ടുള്ള ഒരു അവതാരമാണ് അല്ലെ, കരുണാവതാരം അല്ലെ, ചൈതന്യ മഹാപ്രഭുവായിട്ട്. ആധ്യാത്മികമായിട്ടുള്ള ലക്ഷ്യമില്ലാതെ ചെയ്യുന്നത് എന്തും, യജ്ഞമാവട്ടെ, ദാനമാവട്ടെ, തപസ്സാവട്ടെ, ഒക്കെ നിഷ്പ്രയോജനായിരിക്കും. അത്തരം പ്രവൃത്തികളൊക്കെ നീചങ്ങളാണ് എന്നും ഈ 28ാമത്തെ ശ്ലോകം പറയാണ്. കൃഷ്ണാവബോധത്തോടെ ഭഗവാന് വേണ്ടിയിട്ട് അനുഷ്ഠിക്കപ്പെടണം ഏത് കർമ്മവും വിശ്വാസമില്ലാതെയോ ശരിയായ നിർദ്ദേശം അനുസരിക്കാതെയോ ചെയ്യുന്നതിനൊന്നും സാഫല്യം ഉണ്ടാവില്ല. വൈദിക ഗ്രന്ഥങ്ങളൊക്കെ ഭഗവാനിൽ വിശ്വസിക്കണം എന്ന് ഉപദേശിക്കുന്നുണ്ട്. വേദവിഹിതങ്ങളായിട്ടുള്ള കർമ്മങ്ങളുടെ ഒക്കെ പരമമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? കൃഷ്ണനെ അറിയുക എന്നുള്ളതാണ്. ഈ പ്രമാണം അനുസരിക്കാത്തവർക്ക് ഒന്നും വിജയലബ്ധി ഉണ്ടാവില്ല. വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ആചാര്യനെ നിർദ്ദേശിയായിട്ട് നമ്മൾ ആദ്യം മുതൽക്കേ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കണം. അതാണ് വിജയത്തിലേക്കുള്ള വഴി. ഇപ്പോ മനുഷ്യൻ ബദ്ധമായിട്ടുള്ള അവസ്ഥയിലാണ് അല്ലെ. ദേവന്മാരെയോ പ്രേതങ്ങളെയോ കുബേരാദികളായ യക്ഷന്മാരെയോ ആരാധിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവും ബദ്ധരായതുകൊണ്ട്. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നല്ലത് സാത്വിക ഗുണം നമ്മൾ കണ്ടു. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുന്നവനോ ഈ ത്രിഗുണങ്ങൾക്കും അതീതനായിട്ടിരിക്കും. ക്രമേണ ഉത്കർഷം പ്രാപിക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടെങ്കിലും കൂടി ശുദ്ധഭക്തന്മാരായിട്ടുള്ള സമ്പർക്കത്താല് നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന മാർഗാണ് ഉത്തമമായിട്ടുള്ള മാർഗം. അതല്ലെങ്കിൽ വളഞ്ഞ വഴിയാണ്. തമോ ഗുണത്തിൽ നിന്ന് മെല്ലെ രജോ ഗുണത്തിലെത്താം, രജോ ഗുണത്തിൽ നിന്ന് പതുക്കെ സത്വഗുണത്തിലേക്ക് എത്താം. എന്നാലോ ശുദ്ധഭക്തരുമായിട്ടുള്ള സമ്പർക്കം നമുക്ക് നേരിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് നമുക്ക് കൃഷ്ണാവബോധത്തിലെത്താം. അതാണ് ഉത്തമ മാർഗം, ത്രിഗുണാതീതമായ മാർഗമാണ് അത്. ഈ അധ്യായത്തില് അത് പറഞ്ഞു തരികയാണ് നമുക്ക്. ഇങ്ങനെ വിജയം നേടാൻ ആദ്യമായിട്ട് നമ്മള് ഒരു ആചാര്യനെ കണ്ടെത്തണം. അവിടെ നിന്ന് പരിശീലനം, അദ്ദേഹത്തിൽ നിന്ന് പരിശീലനം നേടണം. അങ്ങനെ ഭഗവാനിൽ വിശ്വാസം ഉറയ്ക്കും. പക്വദശയില് ഈശ്വര പ്രേമം, പ്രേമഭക്തി എന്നൊക്കെ പറയുന്നത് അതാണ്. ജീവാത്മാക്കളുടെ ആത്യന്തിക ലക്ഷ്യം ഈ പ്രേമമാണ്. നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് നീങ്ങുക. ഇതാണ് ഈ അധ്യായം കൊണ്ട് പറഞ്ഞു തരുന്നത് ഭഗവാൻ. നാരദ ഭക്തി സൂത്രം 3:2:39 പറയുന്നുണ്ട്, മഹാസംഗസ്തു ദുർലഭോ ഗമ്യോ മോഹശ്ച. മഹാത്മാക്കളെ സംഗമിക്കാനുള്ള അവസരം എന്ന് പറഞ്ഞാൽ അത് ദുർലഭമാണ്, അഗമ്യമാണ്. എന്നാൽ അത് അമോഘം, വ്യർത്ഥമല്ല. മഹാത്മാക്കളെ കണ്ടുമുട്ടാനും തിരിച്ചറിയാനും ഒക്കെ പ്രയാസമേറെയാണ്. തിരിച്ചറിഞ്ഞാല് നമുക്ക് അവരുടെ സ്വാധീനം കൊണ്ട് നമുക്ക് ഉന്നതിയിലെത്താൻ സാധിക്കും. അവര് നമ്മളെ ഉന്നതിയിലെത്തിക്കും. അതിനെല്ലാം നമുക്ക് ഈശ്വരാനുഗ്രഹം തന്നെ വേണം. ഈ സംസാര സാഗരം തരണം ചെയ്യിക്കാൻ ഒരു ഉത്തമ ഗുരുവിന് സാധിക്കും എന്നുള്ളതാണ്. കൽക്കണ്ടത്തിന്റെ മധുരം ഉറുമ്പിന് അറിയാം അല്ലെ, കൽക്കണ്ടത്തിന് അറിയില്ല. ഇതാണ് ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് രാധാറാണിയുടെ ഭാവത്തിൽ വന്നു. എന്തിന്? ഭക്തി എന്താണ് എന്നറിയാൻ. എല്ലാവരും ഭക്തി ചെയ്യുന്നുണ്ട് അല്ലെ, ഭക്തരാണ് എല്ലാവരും, പരമ ശുദ്ധ ഭക്തരുണ്ട്. പക്ഷെ ഭക്തി എന്താണെന്ന് അറിയണം.
അതിനായിരുന്നു ആ കരുണാവതാരം. ഹരേ കൃഷ്ണ. നാരദനും ശ്രീകൃഷ്ണനും ഒക്കെ ഇടയ്ക്ക് സംവാദത്തിൽ ഏർപ്പെടാറുണ്ട്, നമുക്കറിയാം. അപ്പോ നാരദർ ഒരിക്കൽ ഒരു സംശയം ചോദിക്കുക ഭഗവാനോട്. അങ്ങ് എങ്ങനെയാണ് ഈ അംബരീഷ് മഹാരാജാവിനെ ഇത്ര ഉത്തമ ഭക്തന്റെ ശ്രേണിയിലേക്ക് കണക്കാക്കുന്നത്, ഉന്നത ഭക്തനായിട്ട് എങ്ങനെയാ കണക്കാക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതിന് ഭഗവാൻ മറുപടി ഒന്നും പറഞ്ഞില്ല, ചിരിച്ചോണ്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ നാരദരെ, ഒരു വൈകുണ്ഠത്തിനെ 4 പ്രദക്ഷിണം വെക്കൂ, ദ്രവരൂപത്തിലുള്ള ഒരു നെയ്യ് ഒരു പാത്രം നിറയെ കയ്യിൽ വെക്കുക, ഒരു തുള്ളിയും താഴെ വീണു പോകരുത് എന്ന് പറഞ്ഞു. ശരി പറഞ്ഞു. നാരദര് നെയ്യിന്റെ പാത്രം തുളുമ്പി പോകാതെ അത് ശ്രദ്ധിച്ചുകൊണ്ട് പ്രദക്ഷിണം വെച്ചു. പ്രദക്ഷിണം വെച്ച് തിരിച്ചു വന്നു, പറഞ്ഞു, ഞാൻ ഇതാ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പോ നെയ്യ് ഒട്ടും പോയില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഒട്ടും താഴെ വീഴ്ത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് എത്ര തവണ എന്നെ ഓർത്തു എന്ന് ചോദിച്ചു. അതെങ്ങനെ സാധിക്കും? ഞാൻ ഇതിലല്ലേ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തതല്ലേ, നെയ്യ് ഒരു തുള്ളി പോലും താഴെ വീഴല്ലേ എന്ന് പറഞ്ഞ് അതെങ്ങനെ സാധിക്കും ഓർക്കാൻ എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഈ രാജ്യഭരണവും ചുമതലയും ഒക്കെ ചെയ്യുമ്പോഴും അംബരീഷ് രാജാവ് ഒരു നിമിഷം എന്നെ മറന്നില്ല. അതാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം, അദ്ദേഹം ഉന്നത ഭക്തനായത് അങ്ങനെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. हरे